വിവരണങ്ങളുടെ സുവിശേഷം എന്നറിയപ്പെടുന്ന വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലൂടെ ദൈവപുത്രനായ ഈശോ മനുഷ്യാവതാരം ചെയ്ത സമയവും കാലവും നമുക്ക് ലഭ്യമാവുന്നുണ്ട്. യാത്രാ ജനന വിവരണങ്ങൾ മറ്റു സുവിശേഷങ്ങളെക്കാൾ കൂടുതലായി കാണപ്പെടുന്നതിനാൽ സഞ്ചാരികളുടെ സുവിശേഷം എന്നും സമാന്തര സുവിശേഷങ്ങളിലെ മൂന്നാമത്തെ സുവിശേഷത്തെ വിളിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു സുവിശേഷങ്ങളിൽ നിന്നും അല്പം വ്യത്യസ്തമായ അവതരണ ശൈലി ഈ സുവിശേഷത്തിൻ്റെ പ്രത്യേകതയാണ്. ഈശോയുടെ മാത്രമല്ല, സ്നാപക യോഹന്നാൻ്റെയും ജനനത്തെക്കുറിച്ച് വളരെ വിശദമായൊരു അവതരണം നമുക്ക് ലഭ്യമാകുന്നത് ലൂക്കായുടെ സുവിശേഷത്തിലൂടെയാണ്. നമ്മൾ വിചിന്തനത്തിന് വിധേയമാക്കുന്നതും ഈ വചനഭാഗമാണ്. ഈശോയ്ക്ക് വഴിയൊരുക്കിയ സ്നാപക യോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ചുള്ള മാലാഖയുടെ അറിയിപ്പോടുകൂടെയാണ് വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ആരംഭിക്കുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1:5 മുതൽ 2:52 വരെയുള്ള ഭാഗം ഒരു പ്രത്യേക വിഭാഗമായിട്ടാണ് ബൈബിൾ പണ്ഡിതന്മാർ കണക്കാക്കുന്നത്. ദൈവീകരുളപ്പാടുകളും അടയാളങ്ങളും നിറഞ്ഞു നിൽക്കുന്ന അധ്യായങ്ങളാണ് ഇവ. ലൂക്കാ സുവിശേഷത്തിൻ്റെ ഈ പ്രാരംഭ ഭാഗത്തെ പ്രധാനമായും 8 ചെറിയ ഭാഗങ്ങളായി തിരിക്കാവുന്നതാണ്. സ്നാപക യോഹന്നാൻ്റെ ജനന അറിയിപ്പിൽ തുടങ്ങി ബാലനായ ഈശോ ദേവാലയത്തിൽ പണ്ഡിതരുമായി സംവദിക്കുന്നതുവരെയാണ് ഈ 8 ചെറിയ വിഭാഗങ്ങൾ പ്രതിപാദിക്കുന്നത്. യോഹന്നാൻ്റെ ജനന അറിയിപ്പ്, ഈശോയുടെ ജനന അറിയിപ്പ്, മറിയത്തിൻ്റെ സന്ദർശനം, യോഹന്നാൻ്റെ ജനനം, പേരിടൽ, സക്കറിയായുടെ പ്രവചനഗീതം, ഈശോയുടെ ജനനം, ദേവാലയത്തിൽ ഈശോയെ സമർപ്പണം, ബാലനായ ഈശോ ദേവാലയത്തിൽ. ഇതിൽ 4 ചെറിയ വിഭാഗമാണ് യോഹന്നാൻ്റെ ജനനവും പേരിടലും. പഴയ നിയമത്തിലെ മിക്ക പ്രവാചകന് ശേഷം ഇസ്രായേൽ ജനത്തിന് പ്രവചനങ്ങൾ ഒന്നുമില്ലാത്ത നിശബ്ദമായ ഒരു നീണ്ട കാലയളവുണ്ടായിരുന്നു. അതിനുശേഷമാണ് സ്നാപക യോഹന്നാനെ കുറിച്ചുള്ള ജനന അറിയിപ്പും ജനനവും എന്നുള്ളത് ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. നിശബ്ദമായ നീണ്ട കാലയളവിന് ശേഷം ദൈവം ഇസ്രായേൽ ജനത്തോട് വീണ്ടും ഇടപെടാൻ ആഗ്രഹിച്ചത് സഖറിയായിലൂടെയാണ്. മാലാഖയുടെ അറിയിപ്പ് ലഭിക്കുന്നത് ദേവാലയത്തിലായിരുന്ന പുരോഹിതനായ സഖറിയായ്ക്കാണ്. സഖറിയ എന്ന പേരിനർത്ഥം ദൈവം അനുസ്മരിക്കുന്നു എന്നാണ്. മാലാഖയുടെ അറിയിപ്പ് ലഭിച്ചതിന് ശേഷം വീട്ടിലേക്ക് ഊമനായി മടങ്ങുന്ന സഖറിയയെ പിന്നീട് നാം കണ്ടുമുട്ടുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1:57 മുതലുള്ള യോഹന്നാൻ്റെ ജനന വിവരണത്തിലാണ്. അവിടെ കുഞ്ഞിൻ്റെ പേരിടൽ സമയത്താണ്. ഈ ജനന വിവരണത്തിൽ പ്രധാനമായും 2 കാര്യങ്ങൾക്കാണ് ലൂക്കാ സുവിശേഷകൻ ഊന്നൽ നൽകുന്നത്. 1, പ്രവചനത്തിൻ്റെ പൂർത്തീകരണമായ കുഞ്ഞിൻ്റെ ജനനം. 2, കുഞ്ഞിൻ്റെ പേരിടൽ. യോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ചുള്ള മാലാഖയുടെ അറിയിപ്പ് വളരെ വിശാലമായി അവതരിപ്പിക്കുന്ന സുവിശേഷകൻ ജനന വിവരണം 2 ചുരുക്കുന്നതായി നമുക്ക് കാണാം. തുടർന്ന് കുഞ്ഞിൻ്റെ പേരിനെയും പേരിടൽ കർമ്മത്തെയും കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ഇവിടെ സുവിശേഷകൻ കൂടുതൽ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നത് വാഗ്ദാനപ്രകാരമുള്ള പേരിൻ്റെ പ്രത്യേകതയാണ് എന്ന് തോന്നും വിധമാണ് അവതരണം. പ്രധാനമായും 2 കാര്യങ്ങളാണ് ഈ പേരും പേരിടൽ കർമ്മവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. 1, പേര് ഒരു വ്യക്തിയുടെ തനിമയെ അല്ലെങ്കിൽ വ്യക്തിത്വത്തെ സൂചിപ്പിക്കുന്നതാണ്. അത് സമൂഹത്തിൽ ഒരു വ്യക്തിക്ക് തൻ്റേതായ ഇടം കൊടുക്കുന്നു. യഹൂദ പാരമ്പര്യമനുസരിച്ച് ഒരു കുഞ്ഞിൻ്റെ പേരിടൽ കർമ്മം വളരെ പ്രാധാന്യമുള്ളതാണ്. മാത്രവുമല്ല, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ കുടുംബത്തിലെ തന്നെ മുതിർന്ന കാരണവന്മാരുടെ പേരുകളാണ് കുഞ്ഞിന് നൽകുക. അപ്രകാരം എലിസബത്തിൻ്റെയും സഖറിയായുടെയും കുഞ്ഞിന് സഖറിയ എന്ന് പേരിടണം. എന്നാൽ പാരമ്പര്യത്തിന് വിപരീതമായ കാര്യമാണ് ഇവിടെ നടക്കുന്നത്. യോഹന്നാൻ എന്നത് ഇരുവരുടെയും കുടുംബത്തിൽ ആർക്കും ഇല്ലാത്ത പേരാണ്. അമ്മയായ എലിസബത്തും ഊമനായ സഖറിയായും ഒരേ പേര് നിർദ്ദേശിച്ചു എന്നുള്ളത് ദൈവിക ഇടപെടലിൻ്റെ തെളിവായിട്ടാണ് ബൈബിൾ പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്. വിവരണത്തിൽ നിന്നും നാം മനസ്സിലാക്കുന്നത് പോലെ മാലാഖ നിർദ്ദേശിച്ച പേരാണിത്. അതുകൊണ്ട് തന്നെ കുഞ്ഞ് ദൈവവുമായി ഒരു പ്രത്യേക ബന്ധത്തിലേക്ക് വന്നു കഴിഞ്ഞു. അത് സമർത്ഥിക്കുന്ന രീതിയിലാണ് യോഹന്നാൻ്റെ ജനന വിവരണം വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ അവസാനിപ്പിക്കുന്നത്. ഇപ്രകാരം ദൈവത്തിൻ്റെ കരം അവനോട് കൂടെ ഉണ്ടായിരുന്നു. യോഹന്നാൻ എന്ന പേരുമായി ബന്ധപ്പെട്ട 2 കാര്യം ആ പേരിൻ്റെ പ്രത്യേകതയാണ്. യോഹന്നാൻ എന്നാൽ ദൈവം കൃപാലു ആണ് എന്നർത്ഥം. കരുണാമയനായ ദൈവം, അതായത് സഖറിയായുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ, തൻ്റെ പ്രിയജനത്തോട് വീണ്ടും കൃപ കാണിച്ചിരിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ് പൂർവ്വപിതാവായ അബ്രാഹത്തെയും
സാറായെയും അനുസ്മരിപ്പിക്കും വിധം വൃദ്ധ ദമ്പതികളായ സഖറിയായിക്കും എലിസബത്തിനും വാർദ്ധക്യത്തിൽ കുഞ്ഞു ജനിക്കുന്നത്. വാഗ്ദാനപ്രകാരമുള്ള യോഹന്നാൻ എന്ന പേര് നൽകപ്പെടുന്നത് മുതൽ അവരുടെ കുടുംബത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. എലിസബത്തും സഖറിയായും ഒരേ പേര് നിർദ്ദേശിക്കുന്നു. അതും പാരമ്പര്യപ്രകാരം അവരുടെ കുടുംബത്തിൽ ഇല്ലാത്ത ഒരു പുതിയ പേര്. ഊമനായി തീർന്ന സഖറിയായുടെ നാവിൻ്റെ കെട്ട് അഴിക്കപ്പെടുന്നു. അവരോടുകൂടെ ഭവനത്തിലുണ്ടായിരുന്നവർ ഈ നാമത്തെ പ്രതി ആശ്ചര്യപ്പെടുന്നതും ഊമനായിരുന്ന സഖറിയ പെട്ടെന്ന് സംസാരിക്കാൻ ആരംഭിച്ചതിൽ അത്ഭുതപ്പെട്ട് ദൈവത്തെ സ്തുതിക്കുന്നതും നടന്നതെല്ലാം ദൈവിക ഇടപെടലുകൾ മാത്രമെന്ന് സമർത്ഥിക്കുന്നതുമാണ് നാം കാണുന്നത്. സുവിശേഷ ആരംഭത്തിൽ കാണുന്നത് പോലെ മാലാഖ നൽകിയ ജനന അറിയിപ്പിൽ സംശയാലുവായിരുന്ന സഖറിയ കുഞ്ഞിൻ്റെ ജനനത്തിന് ശേഷം ആനന്ദിച്ച് ദൈവസ്തുതി ആലപിക്കുന്നതും ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന വസ്തുതയാണ്. ദൈവിക വാഗ്ദാന പ്രകാരം ജനിക്കുന്ന സ്നാപക യോഹന്നാൻ എന്ന് വിളിക്കപ്പെടുന്ന യോഹന്നാൻ രക്ഷാകര ചരിത്രത്തിലെ ഒരു പ്രധാന കണ്ണിയാണ്. സ്വാർത്ഥനായി പാപത്തിൻ്റെ വഴിക്ക് പോയ മനുഷ്യനെ വീണ്ടെടുക്കാൻ സ്വപുത്രനെ അയക്കുന്നതിന് മുന്നോടിയായി അവന് വഴിയൊരുക്കാൻ ജനിച്ചവനും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനുമാണ് യോഹന്നാൻ. രക്ഷകന്റെ ജനനം എന്നതുപോലെ പ്രാധാന്യമുണ്ട് അവന് വഴിയൊരുക്കാൻ വന്നവൻ്റെയും ജനനത്തിന്. ദൈവിക ഇടപെടലോടുകൂടെയുള്ള യോഹന്നാൻ്റെ ജനനവും പേരിടിയിലും വ്യക്തമാക്കുന്നതും ഇതുതന്നെയാണ്. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും കൃപാലുവുമായ ദൈവത്തോട് ചേർന്ന് പ്രവർത്തിക്കാൻ വിളിക്കപ്പെട്ടവനാണ് മനുഷ്യൻ. ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ കൊട്ടിയടയ്ക്കപ്പെട്ട പല വാതിലുകളും നമുക്ക് മുൻപിൽ പ്രതീക്ഷയുടെ വാതിലുകളായി തുറക്കപ്പെടും. യോഹന്നാൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ പുതിയ തുടക്കം കൃപ നിറഞ്ഞതാവും. ദൈവത്തിൻ്റെ ശക്തമായ കരം നമ്മോടും കൂടെ ഉണ്ടായിരിക്കും.